വഴിയരികിലെ ചെമ്പകത്തണ്ടിൽ പുതിയതായി വിരിഞ്ഞ രണ്ട് ചെമ്പകപ്പൂക്കൾ കണ്ട നാൾ മുതൽ അടുപ്പത്തിലായിരുന്നു. ചെമ്പൻ ചെമ്പകവും ചുന്ദരി ചെമ്പകവും കുളിർ കാറ്റ് വീശുമ്പോൾ മുട്ടിയൊരുമയും മുത്തം കൊടുത്തും അവരുടെ പ്രണയം ആസ്വദിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം ലില്ലിക്കുട്ടി കോളേജ് വിട്ട് വരുന്ന വഴിക്ക് ജോക്കട്ടൻ പിറകെ ഓടി വന്നു. കുറെ കാലമായി അവന്റെ ഉള്ളിൽ ഉപ്പിട്ട് വെച്ച പ്രണയം ഭരണി പൊട്ടി പുറത്തിയാടി. ലില്ലിക്കുട്ടിയുടെ അടുത്തെത്തിയതും തൊട്ടടുത്ത് നിന്ന ചെമ്പകപ്പൂ പറിക്കാൻ ജോക്കട്ടൻ കൈനീട്ടിയപ്പോൾ ചെമ്പകപ്പൂക്കൾ അലറി പറഞ്ഞു, പറിക്കല്ലേ പറിക്കല്ലേ, കമ്മിറ്റഡ് ആണ്. പൂവിന്റെ രോദനം കേൾക്കാത്ത ആ കശ്മലൻ ചുന്ദരി ചെമ്പകത്തെ വലിച്ചു പറിച്ചെടുത്ത് ലില്ലിക്കുട്ടിക്ക് നേരെ നീട്ടി. പേടിച്ചു പോയ ലില്ലിക്കുട്ടി ഇല്ലിക്കാട്ടിലൂടെ വീട്ടിലേക്ക് ഓടി. നിരാശനായ ജോക്കുട്ടൻ ചെമ്പകപ്പൂ വലിച്ചെറിഞ്ഞ് അവന്റെ വഴിക്കും പോയി. ജീവനറ്റ് കിടക്കുന്ന തന്റെ ജീവനായ ചുന്ദരിയെ നോക്കി ചങ്ക് പൊട്ടിക്കരഞ്ഞ് ചെമ്പൻ ചെമ്പകം ഉറക്ക പ്രാഗി. ശുദ്ധപ്രണയത്തിന്റെ വിലയറിയാത്ത പൂവിനെ നോവിച്ച കാല, ഇനി മുതൽ നിന്നെയൊക്കെ പൂവിന്റെ പേര് വാലായി ചേർത്ത് പൂവാലൻ എന്ന് ലോകം വിളിക്കട്ടെ. പെണ്ണിന് വേണ്ടി ഓരോ പൂവ് പറിച്ച് വലിച്ചെറിയുമ്പോഴും നിങ്ങൾ പൂവാലനാവുന്നു സുഹൃത്തുക്കളെ. ഹാപ്പി ഡ്രോയിങ്, സനീഷ് ദിവാകരൻ.